Welcome to Amlu's Kitchen. Mango cheesecake is made. I am gelatin and chinagrass. I am going to make this cheesecake. This is the first layer of biscuit. This is the biscuit. Butter and night is mixed item. Namal kai on the press is odukumba, character shape ligitanum. Correct item, then your tray like it would come. And either bowl or tray and edited to leather, either unmolded either can, easy and as one turning in a tray at Kanada. Then a param, the foil paper, either you bowl or trail, vegetable in a chay that talamadi. Nanite on the press is odukumba, a glass of beer chit, nanite press is odukumba. ഇതിനി ഫ്രീസറിൽ ഒരു 10 മുതൽ 15 മിനിറ്റ് വരെ വെക്കാം ഒരു വലിയ മാങ്ങ എടുത്തിട്ടുണ്ട് ഈ മാങ്ങ നന്നായിട്ട് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട് ഇതൊരു മിക്സിയുടെ ജാറിൽ ഇട്ടിട്ട് പ്യൂരി ആക്കി എടുക്കാനാണ് നല്ല മധുരമുള്ള മാങ്ങയാണ് എടുക്കുന്നതെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും ഇതിലേക്ക് ഒരു കാൽ കപ്പ് പഞ്ചസാര കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇത് പ്യൂരി ആക്കി എടുക്കാം ഇതിനി മാറ്റി വെക്കാം 1/2 കപ്പ് ക്രീം ചീസ് എടുത്തിട്ടുണ്ട് ഇത് നന്നായിട്ട് ഒന്ന് ബീറ്റ് ചെയ്തിട്ട് എടുക്കണം ഇതിലേക്ക് ഞാൻ പഞ്ചസാര ചേർക്കുന്നില്ല മധുരം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഒരു 2-3 ടേബിൾസ്പൂൺ പഞ്ചസാര പൊടിച്ചിട്ട് ചേർത്ത് കൊടുക്കണം അപ്പോൾ ഇത് ബീറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട് ഇനി ഇതിലേക്ക് ഒരു ടേബിൾസ്പൂൺ നാരങ്ങാനീര് ചേർത്ത് കൊടുക്കാം ഇനി അടിച്ച് വെച്ചിട്ടുള്ള ഈ മാംഗോ പൂരിയിൽ നിന്ന് ഒരു പകുതി മാത്രമേ ചേർക്കുന്നുള്ളൂ നന്നായിട്ട് ഇതിനെ ഒന്ന് ഫോൾഡ് ചെയ്ത് എടുക്കാം ബീറ്റർ ഉപയോഗിച്ചിട്ടുള്ള ഒരു സ്പാച്ചില ഉപയോഗിച്ചിട്ട് നന്നായിട്ട് ഒന്ന് ഫോൾഡ് ചെയ്ത് എടുക്കാം ഇത് ഫോൾഡ് ചെയ്ത് എടുത്തിട്ടുണ്ട് ഇതിലേക്ക് ഇനി വിപ്പിംഗ് ക്രീം ആണ് ചേർക്കുന്നത് ഇത് ഞാൻ വിപ്പിംഗ് ക്രീം തയ്യാറാക്കി വെച്ചിട്ടുള്ളതാണ് രണ്ട് പാക്കറ്റ് വിപ്പിംഗ് ക്രീമിന്റെ പൗഡർ ആണ് ബീറ്റ് ചെയ്തിട്ട് എടുത്തിട്ടുള്ളത് ഇത് ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ട് ഒന്ന് ഫോൾഡ് ചെയ്ത് എടുക്കാം ഇത് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ള ഫസ്റ്റ് ലെയർ നന്നായിട്ട് സെറ്റ് ആയിട്ടുണ്ട് ഇതിന്റെ മുകളിലേക്ക് ഈ ക്രീം ചീസിന്റെ മിക്സ് ചേർത്ത് കൊടുക്കാം റൗണ്ട് ഷേപ്പിലുള്ള കുറച്ച് ചെറിയ ഒരു ബേക്കിംഗ് പാൻ ആണെങ്കിൽ കുറച്ചും കൂടെ നല്ലതുപോലെ ഈ ക്രീം ചീസ് കിട്ടും കുറച്ചും കൂടെ തിക്ക് ആയിട്ട് കിട്ടും ലെയർ ഒക്കെ ഇതിപ്പോ ഒരു വലിയ പാൻ ആണ് ഞാൻ എടുത്തിട്ടുള്ളത് എല്ലായിടത്തും നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക ഇതിനി കവർ ചെയ്തിട്ട് ഫ്രിഡ്ജിൽ ഒരു 4 മണിക്കൂറെങ്കിലും വെച്ചിട്ട് സെറ്റ് ചെയ്തിട്ട് എടുക്കണം ഇനി ഇതിന്റെ 3-ാമത്തെ ലെയർ കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് ഒരു 1/2 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് ഇതിലേക്ക് ഒരു 2 ടേബിൾസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം മാംഗോ ഒരു സോസ് ഉണ്ടാക്കുന്നുണ്ട് അതിനു വേണ്ടിയിട്ടാണ് പഞ്ചസാര മെൽറ്റ് ആയിട്ടുണ്ട് ഇതിലേക്ക് ബാക്കി വന്നിട്ടുള്ള മാംഗോ പ്യൂരി ചേർത്ത് കൊടുക്കാം ഇത് പകുതി ഉണ്ട് നേരത്തെ പകുതി ചേർത്തിരുന്നു ക്രീം ചീസിന്റെ മിക്സിൽ നന്നായിട്ട് ഇതിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം ഇതൊന്ന് സോസ് ആക്കി എടുക്കുന്നതിന് വേണ്ടിയിട്ട് 1 ടീസ്പൂൺ കോൺഫ്ലോർ എടുത്തിട്ടുണ്ട് ഇതിലേക്ക് 1/4 കപ്പ് വെള്ളം കൂടി ചേർത്തിട്ട് കട്ടയില്ലാതെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം ജെലാറ്റിനും ചൈനാഗ്രാസും ഒന്നും ചേർക്കാത്തതുകൊണ്ട് ഇതിലേക്ക് ഒന്ന് തിക്കാവുന്നതിന് വേണ്ടിയിട്ടാണ് കോൺഫ്ലോർ ചേർക്കുന്നത് 1 ടീസ്പൂൺ ചേർത്താൽ മതി
മാംഗോ പൂരിയിലേക്ക് ചേർത്തിട്ടുള്ളത് കാൽ കപ്പ് ഉണ്ടായിരുന്നു. ഇനി ഇതിലേക്ക് ചേർത്തിട്ട് കട്ടയില്ലാതെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഒന്ന് തിക്കായി വരുന്നത് വരെ വെയിറ്റ് ചെയ്യണം. മാംഗോ സോസ് ഒക്കെ തിക്കായി വന്നിട്ടുണ്ട്. ഇതിന് ചൂട് പോയിട്ടാണ് ചീസിന്റെ മുകളിലായിട്ട് സ്പ്രെഡ് ചെയ്യുന്നത്. ഫ്ലെയിം ഓഫ് ചെയ്യാം. ചീസ് കേക്ക് സെറ്റ് ആയിട്ടുണ്ട്. ഒരു 4 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട്. ഇനി ഇതിന്റെ മുകളിലേക്ക് മാംഗോ സോസ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ചൂടാറിയിട്ട് വേണം ഇതിന്റെ മുകളിലായിട്ട് ഇത് ചേർക്കാൻ. ഇനി ഇതെല്ലായിടത്തും നല്ലതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് മാംഗോ ഒന്ന് നൈസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിന്റെ മുകളിൽ വെച്ചിട്ട് ഡെക്കറേറ്റ് ചെയ്യാം. ഇതിന് കവർ ചെയ്തിട്ട് വീണ്ടും ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ട് ഒരു 2 മണിക്കൂറോടെ നല്ലതുപോലെ സെറ്റ് ചെയ്തെടുക്കണം. ഓവർ നൈറ്റ് ഒക്കെ വെക്കുകയാണെങ്കിൽ കറക്റ്റ് ആയിട്ട് സെറ്റായി കിട്ടും. അപ്പോൾ ഇത് നന്നായിട്ട് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ചീസ് കേക്ക് സെറ്റ് ആയിട്ടുണ്ട്. ഇതിന് കട്ട് ചെയ്ത് സെർവ് ചെയ്യാം. പാനിൽ നിന്ന് എടുത്ത് മാറ്റാം. ഇത് നല്ല സോഫ്റ്റ് ആയതുകൊണ്ട് സൂക്ഷിച്ചിട്ട് വേണം എടുക്കാൻ. പെട്ടെന്ന് തന്നെ ഇത് പൊട്ടിപ്പോവും. ഇതേപോലുള്ള ഒരു പാൻ എടുക്കുകയാണെങ്കിൽ ഇത് ഡീമോൾഡ് ചെയ്തെടുക്കാൻ എളുപ്പമായിരിക്കും. ഇനി ഇത് കട്ട് ചെയ്തിട്ട് സെർവ് ചെയ്യാം. ചീസ് കേക്ക് റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ് ഈ ചീസ് കേക്ക്. മാങ്ങയുടെ നല്ല ടേസ്റ്റാണ് ഈ ചീസ് കേക്കിനുള്ളത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് കമൻസ് ഒക്കെ അറിയിക്കാൻ മറക്കരുത്. അതുപോലെ ഈ വീഡിയോ കാണുമ്പോൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. താങ്ക് യു.